Good morning, students. Today we will discuss another problem in partial differentiation by eliminating arbitrary function. Form a partial differentiation from the following equation by eliminating the arbitrary function. Equation enana x plus y plus z. X plus y plus z is equal to f of x square plus y square plus z square. ഇതിൽ നിന്ന് f eliminate ചെയ്തുകൊണ്ട് നമുക്ക് ഒരു partial differentiation കണ്ടുപിടിക്കാം. ഇതിനെ നമ്മൾ ഇക്വേഷൻ 1 എന്ന് പേര് കൊടുക്കുന്നു. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇക്വേഷനെ partially differentiating one with respect to x. ഈ ഇക്വേഷനെ x വെച്ച് നമ്മൾ partially differentiate ചെയ്യുന്നു. അങ്ങനെ differentiate ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 1 plus x നെ differentiate ചെയ്യുമ്പോൾ 1 എന്ന് കിട്ടും. y നെ differentiate ചെയ്യുമ്പോൾ 0 എന്ന് കിട്ടും. Z in a differentiate Z containing two variable x and y. Therefore, Z in a differentiate chamber, Namukitan than dou is in the way dou x and number P in the way. Dou is in the way dou x. Z in a differentiate chamber, Gitan than dou is in the way dou x ana. Dou is in the way dou x in notation than P in ana. That is equal to F dash x square plus y square plus Z square. F dash x square plus y square plus z square into bracket x square differentiation than 2x plus z square differentiation than 2z into dou z by dou x and I'm going to come p in the order come above first number x which differentiate in left hand side now get another 1 x in the 1 get them y does 0 get them z in the dou z by dou x and z containing two variable x and y. Z is a dependent variable. Therefore, 1 plus p is equal to f dash x square plus y square plus z square into x square 2x and y square 0. Y square and 0 and z square 2z into p. Appa namukku engane ezhudam? 1 plus p is equal to f dash x square plus y square plus z square into 2x plus 2z into p. This is equation 2 in the equation. We x which differentiate the equation number 2 in the equation. This is partially differentiating one with respect to y. Y which differentiate here. Y which differentiate x in the chamber 0 in the y in the chamber y in chamber 1 in the room. Is it in a chamber? Dou is it by dou y. Dou is it by dou y in the Rajandana? Dou is it by dou y in the Q ana. 1 plus Q is equal to F dash X square plus Y square plus Z square into 2Y plus 2Z into Q. Well, you put a number X square in the chamber 0 over him. Y square in the chamber 2Y in the room. Z square in the chamber in the room. 2z into dou z by dou y. Dou z by dou y q in the gum q in the gum. Upon the equation, 1 plus q is equal to f dash x square plus y square plus z square into 2y plus 2z into q. Then our equation 3 in the period. Equation 2 kitti, equation 3 kitti. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് f നെ എലിമിനേറ്റ് ചെയ്യണം. f നെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഇക്വേഷൻ 2 നെ ഇക്വേഷൻ 3 കൊണ്ട് ഹരിക്കാം. ഇക്വേഷൻ 2 നെ ഇക്വേഷൻ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഇക്വേഷൻ 2 ഡിവൈഡഡ് ബൈ ഇക്വേഷൻ 3. അപ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത് നോക്കാം. ഇക്വേഷൻ 2 എന്ന് പറഞ്ഞാൽ 1 plus p by 1 plus q. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നമുക്ക് എന്ത് കിട്ടും? 1 plus p by 1 plus q എന്ന് കിട്ടും. റൈറ്റ് ഹാൻഡ് സൈഡിൽ എന്താ കിട്ടുന്നത് നോക്കിയേ? Right hand side, f dash x square plus y square plus z square into 2y plus 2z into q divided by f dash x square plus y square plus z square into 2y plus 2z into f dash into x square plus y square plus z square into 2x plus 2z into p.
ഡിനോമിനേറ്ററിൽ എന്ത് കിട്ടും? ടു വൈ പ്ലസ് ടു ഇസഡ് ഇൻറ്റു ക്യൂ എന്ന് കിട്ടും. അപ്പൊ ഇക്വേഷൻ ടു എന്ന് പറയുന്നത് എന്താണ്? വൺ പ്ലസ് പി ഇക്വൽ ടു എഫ് ഡാഷ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ഇസഡ് സ്ക്വയർ ഇൻറ്റു ടു എക്സ് പ്ലസ് ടു ഇസഡ് ഇൻറ്റു പി എന്നാണ്. ഇക്വേഷൻ ത്രീ എന്താണ്? വൺ പ്ലസ് ക്യൂ ഇക്വൽ ടു എഫ് ഡാഷ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ഇസഡ് സ്ക്വയർ ഇൻറ്റു ടു വൈ പ്ലസ് ടു ഇസഡ് ഇൻറ്റു ക്യൂ എന്നാണ്. ഇക്വേഷൻ ടുവിനെ ഇക്വേഷൻ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വൺ പ്ലസ് പി ബൈ വൺ പ്ലസ് ക്യൂ എന്ന് കിട്ടും. റൈറ്റ് ഹാൻഡ് സൈഡില് എഫ് ഡാഷ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ഇസഡ് സ്ക്വയർ ഇൻറ്റു ടു എക്സ് പ്ലസ് ടു ഇസഡ് ഇൻറ്റു പി എഫ് ഡാഷ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ഇസഡ് സ്ക്വയർ ഇൻറ്റു ടു വൈ പ്ലസ് ടു ഇസഡ് ഇൻറ്റു ക്യൂ എന്ന് കിട്ടും. ദാറ്റ് ഈസ് നമുക്ക് എന്ത് കിട്ടും? വൺ പ്ലസ് പി ബൈ വൺ പ്ലസ് ക്യൂ ഇസ് ഈക്വൽ ടു ടു എക്സ് പ്ലസ് ടു ഇസഡ് ഇൻറ്റു പി ഡിവൈഡ് ബൈ ടു വൈ പ്ലസ് ടു ഇസഡ് ഇൻറ്റു ക്യൂ. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ എഫ് ഡാഷ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ഇസഡ് സ്ക്വയർ ക്യാൻസൽ ആയി പോകും. അപ്പൊ റൈറ്റ് ഹാൻഡ് സൈഡിൽ ടു എക്സ് പ്ലസ് ടു ഇസഡ് ഇൻറ്റു പി ബൈ ടു വൈ പ്ലസ് ടു ഇസഡ് ഇൻറ്റു ക്യൂ. ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും നോക്കാം. ദാറ്റ് ഈസ് ഈക്വൽ ടു ടു നമുക്ക് ക്യാൻസൽ ചെയ്ത് അറിയാം. ടു ക്യാൻസൽ ചെയ്ത് കളയുമ്പോൾ ദാറ്റ് ഈസ് ഈക്വൽ ടു വൺ പ്ലസ് പി ബൈ വൺ പ്ലസ് ക്യൂ ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് ഇസഡ് പി ഡിവൈഡ് ബൈ വൈ പ്ലസ് ഇസഡ് ക്യൂ. ദിസ് ഈസ് ദ ഫൈനൽ ഇക്വേഷൻ. ഇങ്ങനെ നമുക്ക് ഫൈനൽ ഇക്വേഷനിലേക്ക് അറൈവ് ചെയ്യാം. ഇപ്പൊ നമ്മൾ എഫ് എലിമിനേറ്റ് ചെയ്തു. എഫ് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഫോം ചെയ്തു. ആ ഫോം ചെയ്ത പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്താണ്? വൺ പ്ലസ് പി ഡിവൈഡ് ബൈ വൺ പ്ലസ് ക്യൂ ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് ഇസഡ് പി ഡിവൈഡ് ബൈ വൈ പ്ലസ് ഇസഡ് ക്യൂ. അപ്പൊ അത് കിട്ടാനായിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്ത്? തന്നിരിക്കുന്ന ഇക്വേഷനെ ആദ്യം എക്സ് വെച്ച് ഡിഫറൻഷ്യേറ്റ് ചെയ്തു. രണ്ടാമത് നമ്മൾ വൈ വെച്ച് ഡിഫറൻഷ്യേറ്റ് ചെയ്തു. എക്സ് വെച്ച് ഡിഫറൻഷ്യേറ്റ് ചെയ്തതിനെ വൈ വെച്ച് ഡിഫറൻഷ്യേറ്റ് ചെയ്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എഫ് അവിടെ നിന്ന് എലിമിനേറ്റഡ് ആയി. അപ്പൊ നമുക്ക് പുതിയൊരു ഇക്വേഷൻ കിട്ടി. ആ ഇക്വേഷൻ എന്താണ്? വൺ പ്ലസ് ബി ബൈ വൺ പ്ലസ് ക്യൂ ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് ഇസഡ് പി ബൈ വൈ പ്ലസ് ഇസഡ് ക്യൂ, വിച്ച് ഇസ് ദ റിക്വയർഡ് പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ.